Good morning, everyone. Today we are going to learn 9th Standard History, Chapter 4, മധ്യകാല ഇന്ത്യ രാജസങ്കല്പവും ഭരണരീതിയും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുന്നേ ഉള്ള ചാപ്റ്ററൊക്കെ വായിച്ചു നോക്കിയാൽ മാത്രമേ ഈ ചാപ്റ്റർ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ബാക്കി ഭാഗം പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. അതായത് നമ്മുടെ അതായത് സിയാവുദ്ദീൻ ബറാനി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ ഏതാണ് താരിഖ് ഇ ഫിറോസ് ഷാഹി എന്ന് പറയുന്ന ബുക്കില് കൊടുത്തതാണ് ഈ കോഡ്സ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഭൂമിയിലുള്ള പ്രതിനിധിയാണ് രാജാവ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ CE 1206 മുതൽ 1526 വരെ ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന സൽത്താനത്ത് രാജവംശങ്ങളെ പറ്റിയാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഏതൊക്കെയാണ് സൽത്താനത്ത് രാജവംശങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? മംലുക്ക്, അതുപോലെ ഖൽജി, തുഗ്ലക്, സയ്യദ് എന്നിവയാണ് ആ ഒരു സൽത്താനത്ത് രാജവംശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സൽത്താനത്ത് കാലത്ത് ഭരണം നടത്തിയിരുന്ന വംശങ്ങളാണ് ഇതൊക്കെ. ഏതൊക്കെയാണ്? മംലൂക്ക്, ഖൽജി, തുഗ്ലക്, സയ്യദ്, ലോധി എന്ന് പറയുന്നത്. മംലൂക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അടിമ വംശത്തിലെ പ്രമുഖനായിരുന്ന ബാൽബന്റെ രാജാധികാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് സിയാവുദ്ദീൻ ബറാനി വിവരിക്കുന്നത്. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ആരാണ്? അതായത് മംലൂക്ക് വംശത്തിലെ പ്രമുഖനായിരുന്നു ആര്? അങ്ങനെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. മംലൂക്ക് വംശത്തിലെ പ്രമുഖൻ ആരാണ്? ബാൽബന്റെ രാജാധികാരത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് നമ്മുടെ ചരിത്രകാരനായിരുന്ന സിയാവുദ്ദീൻ ബറാനി വിവരിക്കുന്നത്. ഓക്കെ, അടുത്തത് എന്താണ് തുർക്കി അതായത് തുർക്കി പാരമ്പര്യം എന്ന് പറയുന്നത് എന്താണ്? അതായത് അവർ പറയുന്നത് രാജാവ് ദൈവതുല്യനാണ് എന്ന കാഴ്ചപ്പാടാണ് തുർക്കി പാരമ്പര്യം മുന്നോട്ട് വെക്കുന്നത്. അതായത് രാജാവ് എന്ന് പറയുന്നത് എപ്പോഴും സർവശക്തനും പരമാധികാരിയും നീതിമാനുമായ ദൈവത്തിന്റെ സ്ഥാനമാണ് രാജാവിനുള്ളത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ? രാജാവ് ദൈവതുല്യനാണ്, ദൈവത്തിന്റെ എല്ലാ പവറും ആർക്കുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. രാജാവിന് ഉണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് അനിയന്ത്രിത രാജാധികാരം എന്ന ആശയം ഉടലെടുത്തത്. കുടുംബത്തലവൻ കുടുംബാംഗങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെ എന്ത് ചെയ്യണം? രാജാവ് ഭരണം നടത്തുന്നു എന്നാണ് അവരുടെ വിശ്വാസം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളൊന്നും അംഗങ്ങളൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഓരോ അംഗത്തിന്റെ സ്ഥാനവും സ്വത്തധികാരവും അദ്ദേഹം നിശ്ചയിക്കുകയും വേണം. ഇതായിരുന്നു തുർക്കി പാരമ്പര്യം എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ PSC ടെസ്റ്റിനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് വായിച്ചു വെക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. എന്താണ് കേന്ദ്രീകൃത അതായത് ഇന്ത്യൻ ഭരണരംഗത്ത് കേന്ദ്രീകൃത രാജഭരണ രീതി സുൽത്താൻമാർ എന്തുകൊണ്ടാണ് നടപ്പിലാക്കിയത്? അതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് തുർക്കി പാരമ്പര്യത്തിന്റെ സ്വാധീനം. ഒന്ന്, കേന്ദ്രീകൃത രാജഭരണം എന്തുകൊണ്ടാണ് നടപ്പിലാക്കിയത് എന്നാണ് ഇതിന്റെ ആൻസർ ആണ്. തുർക്കി പാരമ്പര്യത്തിന്റെ സ്വാധീനം വരും. അതുപോലെ തന്നെ ഭരണത്തിന്റെയും സൈന്യത്തിന്റെയും നീതിന്യായത്തിന്റെയും തലവൻ ആരായിരുന്നു? സുൽത്താനായിരുന്നു. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ സുൽത്താനെ സഹായിക്കുന്നതിന് നിരവധി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഒക്കെ ഭരണകാര്യങ്ങളിൽ സഹായിക്കുമായിരുന്നു. അതുപോലെ കൃത്യമായ പിന്തുടർച്ചാ നിയമം ഉണ്ടായിരുന്നില്ല. അതുപോലെ ബാഗ്ദാദിലെ ഖലീഫയുടെ, നമ്മൾ ഇതിന് മുന്നേയുള്ള പ്രീവിയസ് ചാപ്റ്ററിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ബാഗ്ദാദിലെ ഖലീഫയുടെ നേതൃത്വം എന്ത് ചെയ്തു? അംഗീകരിച്ചിരുന്നു. അതുപോലെ തന്നെ ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനും രാജവസ്ത്രതി വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായൊരു സൈന്യത്തെ നിലനിർത്തിയിരുന്നു. അതുപോലെ ഭരണ സൗകര്യത്തിനായി വിശാലമായ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളായി വിഭജിച്ചു. ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് കേന്ദ്ര ഭരണം എന്ന് കൊണ്ടുവരാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ്. ഇത് ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചാൽ മാത്രം മതി. അടുത്ത് നമുക്ക് ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് കേന്ദ്ര ഭരണം എന്ന് നമുക്ക് നോക്കാം. അതായത് സൽത്തനത്ത് കാലത്തെ കേന്ദ്ര ഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും അവരുടെ ചുമതലകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഓരോരുത്തർക്ക് ഓരോ ചുമതലയായിരുന്നു കേന്ദ്ര ഭരണം എന്ന് പറയുന്നത്. ഏത് കാലത്ത്? സൽത്താനത്ത് കാലത്തെ കേന്ദ്ര ഭരണം നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം.
വസീർ എന്ന് പറയുന്നത് ധനകാര്യം നോക്കുന്ന ആളെയാണ് വസീർ എന്ന് അറിയപ്പെടുന്നത്. മമാലിക് എന്ന് പറയുന്നത് സൈനികം നോക്കുന്ന ആളുകളെയാണ്, വിഭാഗത്തെയാണ് മമാലിക് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മുഖ്യ സദർ എന്ന് പറയുന്നത് നീതിന്യായ വകുപ്പ് നോക്കുന്നവരാണ് മുഖ്യ സദർ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ദിവാൻ ഇ ഇൻഷ എന്നറിയപ്പെടുന്നത് രാജകീയ കത്തിടപാടുകൾ നടത്തുന്ന വിഭാഗത്തെയാണ് ദിവാൻ ഇ ഇൻഷ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ സൽത്താനത്ത് കാലത്തെ ഏതാണ് കേന്ദ്ര ഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരെ അറിയപ്പെടുന്ന പേരെന്താണ്? വസീർ, മമാലിക്, മുഖ്യ സദർ, ദിവാൻ ഇ ഇൻഷ. ഇത് നല്ലപോലെ ഒന്ന് വായിച്ചു വെക്കുക. ചിലപ്പോൾ ചോദിക്കാം ഇത് ഏത് ഭരണരീതിയാണ്, ആരാണ് അതിന്റെ ചുമതല വഹിക്കുന്നതെന്നൊക്കെ ചോദിക്കാം. ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. ഓക്കെ, നെക്സ്റ്റ് വി വിൽ ഡിസ്കസ് അബൌട്ട് പ്രാദേശിക ഭരണം എന്താണെന്ന് നോക്കാം. അതായത് പ്രാദേശിക തലത്തിലെ ഭരണരീതി എന്ന് പറയുന്നത് ഭരണ സൗകര്യത്തിനായി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ അതുപോലെ തന്നെ ഷിഖുകൾ എന്നുള്ളതാണ്. അതായത് പ്രവിശ്യകൾ, ഷിഖുകൾ, അതുപോലെ തന്നെ പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. അപ്പോ ഭരണ സൗകര്യത്തിനായി സാമ്രാജ്യത്തെ എങ്ങനെ തരംതിരിച്ചിരുന്നു? പ്രവിശ്യകൾ, ഷിഖുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഉദ്യോഗസ്ഥരെയൊക്കെ ഇവർ നിയമിച്ചിരുന്നു. അവരുടെ അധികാരം എങ്ങനെ പാരമ്പര്യമായിട്ട് അല്ലായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ക്രമസമാധാന പാലനം, നീതിന്യായ നിർവഹണം, ഭൂനികുതി പിരിക്കൽ, സൈനിക സംഘാടനം എന്നിവ അവരുടെ ചുമതലയായിരുന്നു. അപ്പൊ എന്തൊക്കെയായിരുന്നു അവരുടെ ചുമതലകൾ എന്ന് വായിച്ചു വെക്കുക. ഇതൊക്കെയാണ് ക്രമസമാധാന പാലനം, ക്രമസമാധാന നടപടികൾ അവര് നോക്കുമായിരുന്നു. അതുപോലെ തന്നെ നീതിന്യായ നിർവഹണം നോക്കണമായിരുന്നു. അതുപോലെ തന്നെ ഭൂനികുതി പിരിക്കൽ, സൈനിക സംഘാടന എന്നിവ അവരുടെ ചുമതലയായിരുന്നു. അതുപോലെ തന്നെ സുൽത്താന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഗ്രാമഭരണത്തിൽ സുൽത്താൻമാർ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയായിരുന്നു ഇവരെങ്ങനെയാണ് പ്രാദേശിക ഭരണരീതി നടത്തിയിരുന്നത് എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇവരുടെ പ്രവിശ്യകളെ എത്രയായിട്ട് 4ആയിട്ട് തിരിച്ചിരുന്നു. പ്രവിശ്യകൾ, ഷിഖുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞ് സാമ്രാജ്യത്തെ തിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ നിയമന രീതികൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് ലെറ്റ് സി ഇക്ത സമ്പ്രദായം. അതായത് എന്താണ് ഇക്ത സമ്പ്രദായം എന്ന് നമുക്ക് നോക്കാം. അതായത് സൽത്താനത്ത് ഭരണത്തിന്റെ തുടക്കത്തിൽ എന്ത് ചെയ്തു? രാജ്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ച് സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോൾ ഈ പ്രദേശങ്ങൾ ഇക്ത എന്നും, അതായത് അങ്ങനെ വിഭജിച്ച പ്രദേശങ്ങളെ അറിയപ്പെട്ടിരുന്ന പേര് എന്താണ് എന്ന് ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഏതാണ്? ഇക്ത എന്നും. എന്നാൽ അവ കൈവശം വെച്ചിരുന്നവരെ എന്താണ് അറിയപ്പെടുന്നത്? ഇക്തദാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ എന്താണ്? ഈ പ്രദേശങ്ങളെ കൈവശം വെച്ചിരുന്നവരെ ഇക്ത എന്നും, അതുപോലെ തന്നെ പ്രദേശങ്ങളെ ഇക്ത എന്നും, അതുപോലെ കൈവശം വെച്ചിരുന്നവരെ ഇക്താദാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ഇത് കൂടാതെ തന്നെ 2 പേരുകൾ വേറെയുണ്ട്. മുക്തി, വാലി എന്നിങ്ങനെ പേരുകളിലും അറിയപ്പെട്ടു. ഏതൊക്കെയാണ്? മുക്തി, വാലി. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വായിച്ചു വെക്കുക. അതുപോലെ തന്നെ നികുതി പിരിവിന്റെയും ക്രമസമാധാന പാലനത്തിന്റെയും ചുമതല ഇക്തദാർമാർക്കായിരുന്നു. അപ്പോൾ നികുതി പിരിവ് ആരായിരുന്നു? നികുതി പിരിവും അതുപോലെ തന്നെ സമാധാന പാലനവും ആരായിരുന്നു? ഇക്തദാർ ആയിരുന്നു. അതുപോലെ തന്നെ അവർക്ക് സ്വന്തമായി ഒരു സൈന്യത്തെ നിലനിർത്തണമായിരുന്നു. പിരിച്ചെടുക്കുന്ന തുകയുടെ ഒരു ഭാഗം സ്വന്തം ചിലവിനും അതുപോലെ ബാക്കി ഭരണ നിർവഹണത്തിനും വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നു. അവർക്ക് സ്വതന്ത്രമായ അധികാരം നൽകിയിരുന്നില്ല പക്ഷേ. ഓക്കെ, അതുപോലെ തന്നെ കേന്ദ്ര ഭരണം ശക്തി ആർജിച്ചതോടെ ഇക്തദാർമാരുടെ അധികാരം എന്ത് ചെയ്തു? നിയന്ത്രിക്കപ്പെട്ടു. ഇക്തകളാണ് പിന്നീട് പ്രവിശ്യകളായി രൂപപ്പെട്ടത്. അപ്പോൾ പ്രവിശ്യകളായി എന്താണ് രൂപപ്പെട്ടത്? ഇക്തകളാണ്. അതായത് ഓരോ പ്രദേശങ്ങളാണ് പിന്നീട് പ്രവിശ്യകളായി രൂപപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇക്തദാർമാരുടെ കടമകൾ എന്താണ്? അതാണ് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ ഇത് നോക്കാം. നമുക്ക് ഈ കൊളത്തിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ പ്രാദേശിക ഭരണത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. എന്ത് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് സൽത്തനത്ത് കാലത്തെ പ്രാദേശിക ഭരണ വിഭാഗങ്ങളും അവയുടെ ചുമതല നിർവഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് പ്രവിശ്യ എന്ന് പറയുന്നത് മുക്തിയാണ് അല്ലെങ്കിൽ വാലി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഷിഖ് എന്ന് പറയുന്നത് ഷിഖ്താർ ആണ്. പർഗാന എന്ന് പറയുന്നത് അമിലാണ്. ഗ്രാമം എന്ന് പറയുന്നത് മുഖതമാണ്. അതാണ് പ്രാദേശിക ഭരണം എന്ന് പറയുന്നത്. ഭരണ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? പ്രവിശ്യ, ഷിഖ്, പർഗാന, ഗ്രാമം. ഒരു ഭരിച്ചിരുന്നത് ഏതാണ്? മുക്തി, ഷിഖ്താർ, അൽമീൽ, മുഖദം. ഇതൊക്കെയാണ്. അടുത്തത് ഇവിടെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്? സൽത്താനത്ത് കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട ദൗലത്താബാദ് കോട്ട എന്ന് പറഞ്ഞ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് വായിച്ചു വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് കമ്പോള പരിഷ്കരണം എന്ന് നമുക്ക് നോക്കാം.
അതായത് ഡൽഹിയിലെ സൽത്താനത്ത് ഭരണം സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. അതുപോലെ തന്നെ ഇവർ എന്ത് ചെയ്തു, ഒരു സൈന്യത്തെ സദാ സന്നദ്ധമാക്കി നിർത്താൻ സുൽത്താൻമാർ ശ്രദ്ധിച്ചിരുന്നു പ്രത്യേകമായിട്ട്. അത് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ അലാവുദ്ദീൻ ഖിൽജി നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പൊ അലാവുദ്ദീൻ ഖിൽജി കുറഞ്ഞ ചിലവിൽ എന്ത് ചെയ്തു, വലിയൊരു സൈന്യത്തെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ പരിഷ്കരണത്തെ അറിയപ്പെടുന്ന പേരാണ് കമ്പോള നിയന്ത്രണം. അപ്പോൾ അലാവുദ്ദീൻ ഖിൽജി നടപ്പിലാക്കിയ സമ്പ്രദായത്തെ അറിയപ്പെടുന്ന പേര് എന്താണെന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്താണ്, കമ്പോള നിയന്ത്രണം എന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ സൈനിക ചിലവ് കുറയ്ക്കാൻ അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കേണ്ടത് അനിവാര്യമായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, അവശ്യ സാധനങ്ങളുടെ വില സർക്കാർ നിശ്ചയിക്കുകയും ചെയ്തു. ആ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാൻ വ്യാപാരികൾ നിർബന്ധിതരായി. അതുപോലെ തന്നെ പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത നടത്തുന്നവർക്ക് കഠിന ശിക്ഷ നൽകി. അളവുകളും തൂക്കങ്ങളും ഏകീകരിച്ചു. സർക്കാർ ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും കർഷകരിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങി സൂക്ഷിക്കുകയും ക്ഷാമകാലങ്ങളിൽ എന്ത് ചെയ്യും, ഇത് ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് വന്ന ഒരു പീരീഡ് ഓഫ് ടൈം ആയിരുന്നു എന്ന് ഓർത്തു വെക്കുക. അതാണ് അവരുടെ കമ്പോള പരിഷ്കരണമാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ മിതമായ വിലയ്ക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ കമ്പോള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിച്ചു. അതുപോലെ സൈനികർക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. ഉയർന്ന ശമ്പളം അവർക്ക് നൽകേണ്ട ആവശ്യം ഉണ്ടായില്ല. അത്തരം നടപടികളിലൂടെ സുൽത്താൻ സൈനിക ചെലവ് കുറയ്ക്കുകയും അതിലൂടെ ലഭിച്ച വരുമാനം കൊണ്ട് സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഇത്രയാണ് പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എന്താണ്, ഡോണ്ട് ഫോർഗെറ്റ് ടു വാച്ച് മൈ ചാനൽ. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് പഠിച്ചത്? കമ്പോള പരിഷ്കരണം, അതുപോലെ തന്നെ പ്രാദേശിക ഭരണം പഠിച്ചു. എന്താണ് ഇക്ത സമ്പ്രദായം എന്ന് പഠിച്ചു. ഇക്തദാദ് എന്താന്ന് പഠിച്ചു. പ്രാദേശിക ഭരണത്തെക്കുറിച്ച് പഠിച്ചു. കേന്ദ്ര ഭരണത്തെക്കുറിച്ച് പഠിച്ചു. തുർക്കി പാരമ്പര്യം എന്താണെന്ന് പഠിച്ചു. ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ ഇന്ന് പകുതി ഭാഗമാണ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ. Now let's wind up this section. Okay, so if you like my channel, please like, share and subscribe. Okay, thank you. See you tomorrow.